എന്നിട്ട് നമ്മൾ ആദ്യം വേണ്ടത് കച്ചർ വാടക ജെല്ലാണ്. രണ്ട് ഇതിൽ തുളസി ആഡ് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, മനീഷ് വ്ളോഗിനെ സ്വാഗതം. അപ്പം ആഫ്രിക്കൻ്റെ ബേഡ്സിൻ്റെ ഒരു പേൻ ശല്യത്തിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ആഫ്രിക്കൻ ബേഡ്സിന് ഏറ്റവും കൂടുതൽ നമ്മൾ കാണപ്പെടുന്നത് പേൻ ശല്യമാണ്. പേൻ ശല്യം കാരണം ബേഡ്സിന് പല പല പ്രശ്നങ്ങൾ വരാറുണ്ട്. പല ബേഡ്സും പേൻ ശല്യം കാരണം ചാവാറുണ്ട്. അപ്പോൾ നമ്മൾ നല്ല കമ്പനിയുടെ പ്രോഡക്റ്റ്, വെറ്റഫാമിൻ്റെ എവേ ലിക്വിഡുള്ള പ്രോഡക്റ്റൊക്കെ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. ഇത് തുടക്കക്കാർക്കുള്ള ഒരു എവേലിക്വിഡിൻ്റെയൊക്കെ 4000-4500 കോസ്റ്റ് വരെ വിലയുണ്ട്. പക്ഷേ നല്ല പ്രോഡക്റ്റാണ്, നമുക്ക് കൊടുക്കാൻ കുഴപ്പമില്ല. ഇതൊരു ചെറിയ ഒരു ടിപ്പാണ്. ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കക്കാർക്കുള്ള ചെറിയ ടിപ്പാണ്. ഒരു ഞാൻ പരീക്ഷിച്ചും പിന്നെ പലരും പരീക്ഷിച്ചുണ്ട് കാര്യം. അത് 50% നമുക്ക് ഓക്കെയാണ്. ബേഡ്സിൻ്റെ പാൻ ഷെല്ലിങ്ങിലെല്ലാം മാറും. പിന്നെ ഫെതറിൻ്റെ ചെറിയ വേറെ പ്രശ്നങ്ങളെല്ലാം അതിൽ നിന്ന് ഒരുവിധം മാറും. ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം, വീഡിയോ കാണാം. ഓക്കെ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ മിക്സിയുടെ ജാർ എടുക്കണം. മിക്സി ജാർ എടുത്തിട്ട് കുറച്ച് വെള്ളം നമ്മൾ ഇതിലെടുക്കണം. കുറച്ച് വെള്ളം എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആദ്യം വേണ്ടത് കച്ചർ വാടക ജെല്ലാണ്. കച്ചർ വാടക ജെല്ല് നമ്മൾ ഇതിൻ്റെ ഇത് വേണ്ട, നമ്മൾ ജെല്ല് മാത്രം എടുത്താൽ മതി. രണ്ട് ഇതൾ വേപ്പില എടുക്കുക. വേപ്പില നമ്മൾ ഇല മാത്രം മതി. ഇല മാത്രം വെള്ളത്തിടുക. നമ്മൾ തുളസിയിലേയും കൂടെ രണ്ട് ഇതൾ തുളസിയിൽ ആഡ് ചെയ്യുക. ഇത് നമ്മൾ മാക്സിമം ഇതേപോലെ വെള്ളം പോലെ ആക്കി വെക്കുക. ഒരു ഇത്തിരി നമ്മൾ ആയിട്ടില്ല, കുറച്ചും കൂടെ ഒരു അടിയും കൂടെ നമ്മൾ അടിക്കണം. ഫ്രണ്ട്സ് ഇതേപോലെ നമുക്ക് വെള്ളം പോലെ ഇതാക്കുക. നമ്മളടുത്ത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ വെള്ളം മഞ്ഞപ്പൊടിയായിട്ട് വെള്ളമാണ്. മഞ്ഞപ്പൊടി വെള്ളമായിട്ട് വെള്ളം നമ്മൾ ഒന്നും കൂടെ അരിച്ചെടുക്കുക. അങ്ങനെ നല്ല വെള്ളം തെളിഞ്ഞ് നിൽക്കണം. നമ്മൾ ഇതിൻ്റെ തന്നെ നമുക്ക് ആടി കൊടുക്കുകയാണ് നല്ലത്. കുറച്ചും കൂടെ നല്ലതാണ്. നമ്മൾ വെള്ളം വരാൻ ഒരു പൊടി പോലും വരാതെ ഇങ്ങനെ കറക്റ്റ് ആ ഒരു വെള്ള രൂപത്തിൽ വരണം. ഇതാണ് നമ്മളെ മിശ്രിതം. ഇതാണ് നമ്മൾ മിശ്രിതം. ടെൻഷനിൽ മാറാതെ ഏറ്റവും നല്ല മിശ്രിതമാണ്. നമുക്കിനി അടുത്ത് ചെയ്യാനുള്ളത് നമ്മൾ ബേൻഷനിൽ മാറാതെ മിശ്രിതം ഇതാണ്. നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിലിട്ട് കുപ്പിക്കാത്താണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. ബേഡ്സിന് ഏറ്റവും നല്ലൊരു ഒരുവിധം പെൻഷനിൽ മാറുന്ന ഏറ്റവും നല്ലൊരു സംഭവമാണിത്. ഇതിൽ ചേർക്കേണ്ടത് അറിയാമല്ലോ, മഞ്ഞൾപ്പൊടി, കറ്റാർ വാഴ, തുളസി ഇല, വേപ്പില, ഇത്രയും ചേർക്കുക. ഇത് പകുതി നമ്മൾ ആഡ് ചെയ്താലും പകുതി നമ്മൾ പകുതിയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. പകുതി ബാക്കി വെള്ളമാണ് ചേർക്കാനുള്ളത്. നമുക്കിപ്പോൾ പകുതി തന്നെ ആടിയിരിക്കണേ. അപ്പം നമ്മൾ പകുതി വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത്രയും വെള്ളം ചേർത്താൽ മതി. ഓക്കെ, ഇത്രയും വെള്ളം നമ്മൾ ചേർത്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ഐക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി പറയാണ് നമ്മൾ തുടക്കക്കാർക്കുള്ളൊരു വീഡിയോസാണ് ഇത്. ചേർക്കാനുള്ളത് ഒന്നും കൂടെ പറഞ്ഞുതരാം: തുളസിയില, വേപ്പില, മഞ്ഞൾപ്പൊടി, കറ്റാർവാൾ. ഈ ഇത്രയും ഐറ്റം വെള്ളത്തിൽ ചേർക്കുക, രണ്ട് പ്രാവശ്യം അരിക്കുക. അരിച്ച് നല്ല ഫ്രഷ് നല്ല ഇതായിട്ട് എല്ലാ ക്ലിക്ക് ആഡ് ചെയ്തെടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ ഫ്രണ്ട്സ്.